റിവ്യൂ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് അതിനെ കാണാം. അപ്പോൾ ആ സ്പീക്കർ ഒന്ന് കാണിച്ചു തരാം. സംഭവം ഇവിടെ തന്നെ ഉണ്ട്. ഇതാണ് സംഭവം. കുറച്ച് പഴയതാണ്, എന്നാലും ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണോ ഒറിജിനലാണോ അങ്ങനെയൊക്കെ നമുക്ക് നോക്കണം. സൗണ്ട് ക്വാളിറ്റി, ബട്ടൺസ്, കൺട്രോൾസ് എല്ലാം നോക്കണം. നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പ് എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ നിൽക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ സാധനം. ഇതൊരു ബ്ലൂടൂത്ത് സ്പീക്കറാണ്. ഇത് ഒറിജിനലാണോ ഡ്യൂപ്പാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം ഇതിൻ്റെ വില എന്ന് പറയുമ്പോൾ 1500 മുകളിലുണ്ട്. ഒടുക്കത്തെ സൗണ്ട് ക്വാളിറ്റി, ബാറ്ററി ഒക്കെ. ബാറ്ററി ഞാൻ നോക്കിയിട്ട് സത്യം പറയുകയാണ് ഒരാഴ്ച കിട്ടുന്നുണ്ട്. കറക്റ്റ്, ഞാൻ യൂസ് ചെയ്തിട്ട് ഒരാഴ്ച ബാറ്ററി കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇവിടെ ലോഗോ ഒക്കെ നല്ലതാണ്. കുറച്ച് സ്ക്രാച്ചൊക്കെ കാണാം, അത് പഴക്കത്തിൻ്റെയാണ്, കുറച്ച് പഴക്കിയതാണിത്. അപ്പോൾ ഇതിൻ്റെ എന്താണ് കൺട്രോൾസ് എന്ന് പറയുമ്പോൾ കണ്ടോ, ഇവിടെ ഫസ്റ്റ് വണ്ണ് ഒരു നമ്മുടെ പവർ ഓൺ ഓഫ് ബട്ടനാണ്. അപ്പോൾ അത് നമ്മളിങ്ങനെ ഞെക്കി പിടിച്ചാൽ സംഭവം ഓണാവും. ഓണായില്ലല്ലോ, ഒന്നും കൂടെ. ഓക്കെ, അപ്പോൾ സംഭവം ഓണായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് വട്ടം കഴിഞ്ഞ് സെക്കൻഡ് വണ്ണ് എന്തെന്ന് വെച്ചാൽ ഇതിപ്പോൾ വേറെ ഏതെങ്കിലും മോഡിലായിരിക്കും കിടക്കുന്നത്. ഇത് ഞെക്കിയാൽ നമുക്ക് ബ്ലൂടൂത്ത് മോഡിലേക്ക് ആക്കാം. ഇപ്പോൾ ഓൾറെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഒരു ഡിവൈസ് കണക്ട് ചെയ്ത് വെച്ചേക്കാൻ വിചാരിക്കുക. അപ്പോൾ ഒരു വട്ടം കൂടെ ഇത് ഞെക്കാൻ വിചാരിക്കുക. അപ്പോൾ ആ ഡിവൈസ് ഓട്ടോമാറ്റിക്കലി ഡിസ്കണക്റ്റ് ആവും. നമ്മൾ ആ ഫോൺ എടുത്ത് ഡിസ്കണക്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. പിന്നെ അടുത്തതായിട്ട് ഇവിടെ ഒരു മൈനസ് ബട്ടൺ കാണാം. അത് ഒരു വട്ടം ഞെക്കിയാൽ പാട്ട് പുറകോട്ട് പോകും. തൊട്ട് പുറകിലുള്ള പാട്ട് പ്ലേ ആവും. പ്ലസ് ബട്ടൺ ഞെക്കിയാൽ തൊട്ട് മുമ്പോട്ട് പോകും. ഇനിയിപ്പോൾ മൈനസ് ഞെക്കി പിടിക്കാൻ വിചാരിക്കുക, സൗണ്ട് കുറയും. ഇത് ഞെക്കി പിടിച്ചാൽ പ്ലസ് സൗണ്ട് കൂടും. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഇൻഡിക്കേറ്റർ ഉണ്ട്, അവിടെ ഇരിക്കട്ടെ. പിന്നെ ഇതാണ് മോഡ് ചേഞ്ച് ചെയ്യുന്നത്. ഒരു വട്ടം ഞെക്കിയാൽ മോഡ് മാറും, വീണ്ടും ഞെക്കിയാൽ വീണ്ടും മാറും, വീണ്ടും ഞെക്കിയാൽ വീണ്ടും, അങ്ങനെ മോഡ് മാറിക്കൊണ്ടിരിക്കും. ഇതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഡിവൈസ് കണക്ട് ചെയ്ത് വെച്ചേക്കാൻ വിചാരിക്കുക. എന്നിട്ട് ഇത് ഞെക്കിയാൽ എന്താവും, നമ്മൾ അവസാനമായിട്ട് വിളിച്ച നമ്പറിലേക്ക് കോള് പോകും. അപ്പോൾ അതാണ് സംഭവം. ഇനിയിപ്പോൾ ഡിവൈസ് അല്ല മെമ്മറി എന്തെങ്കിലും ആണെങ്കിൽ പോസും പ്ലേയും ബട്ടൺ ആക്കാം. പിന്നെ ഇവിടെ കയറുന്ന ഒരു ഹോള് ആ മൈക്കാണ്. അപ്പോൾ നമുക്ക് കോൾ ചെയ്യുമ്പോൾ ഇവിടെ മൈക്കുണ്ട്, ഫോൺ എടുത്ത് വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ വേറെ പറയാനുള്ളത് സൈഡിൽ ഒരു ബട്ടനാണ്. ബട്ടനല്ല, ഒരു ഒരു സംഭവം, വെറുതെ ഒരു സംഭവം. അതെന്ന് പറയുമ്പോൾ നമ്മൾ സ്പീക്കറിൽ പാട്ട് വെക്കുമ്പോൾ ഇത് ഇങ്ങനെ കിടന്ന് വിറയ്ക്കും, അത്രേ ഉള്ളൂ. പിന്നെ പുറകോട്ട് വരുമ്പോൾ അതിൻ്റെ കുത്തുന്ന പരിപാടികളാണ്. ഫസ്റ്റ് സ്ലോട്ട് നമുക്ക് മെമ്മറി കാർഡ് ഇടാം. സെക്കൻഡ് വണ് ഒരു DC ഒരു ചാർജർ കുത്തുന്നൊരു ഇതാണ്. തേർഡ് വണ് നമുക്ക് ഓക്സിലറി കുത്താം. ബ്ലൂടൂത്ത് ഒന്നും ഇല്ലാത്ത ഫോണാണെങ്കിൽ നമുക്ക് ഓക്സിലറി കുത്തി ഉപയോഗിക്കാം. നാലാമത്തേത് ഒരു USB ഒരു കുത്താനുള്ള സ്ഥലം. പിന്നെ ഇവിടെ ഇതിന് 2 സ്പീക്കറാണ് വരുന്നത്. ഇവിടെ ഒന്നുണ്ട്, ഇവിടെ ഒന്നുണ്ട്, പുറകിലില്ല കേട്ടോ. പിന്നെ ഇവിടെ ഒരു ലോഗോയും. അപ്പോൾ ഇത്രയാണ് ഈ സ്പീക്കറിൻ്റെ പരിപാടികൾ. ഇനി നമുക്കിതൊന്ന് വർക്ക് ചെയ്യുന്ന കാണിച്ചു തരാം. കേട്ടല്ലോ, അതാണ് ഇതിൻ്റെ വർക്കിങ്. നല്ല വർക്കിംഗ് ആണ്. നിങ്ങൾ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ വാങ്ങുകയാണ്, നല്ല പൈസയുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിക്കോ. ഒരു 1500 രൂപ മതി ഇത് വാങ്ങിയാൽ മതി. അപ്പോൾ ഇത് സെറ്റ് സാധനമാണ്. അപ്പോൾ അടുത്ത വീഡിയോ ഞാൻ നാളെ വരും. ബൈ.